എല്ലാവർക്കും ലച്ചൂസ് കുക്കിംഗിലേക്ക് സ്വാഗതം. 4-5 മാസം മുമ്പ് ഇവിടെ ഇതേപോലെ തന്നെ കാട് പിടിച്ച് കിടന്ന സമയത്ത് JCB കൊണ്ട് വന്നിട്ട് എല്ലാം വൃത്തിയാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ പെയ്ത് വീണ്ടും പഴയ പോലെ തന്നെയായി, ആകെ കാട് പിടിച്ചിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് പഞ്ചായത്ത് വഴി നടത്തുന്ന തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കുറച്ച് ചേച്ചിമാർ വന്നിട്ട് നമ്മുടെ പറമ്പൊക്കെ ക്ലീൻ ചെയ്യണ വീഡിയോയാണ് കേട്ടോ ഞാൻ ഇന്ന് ഇതിലൂടെ കാണിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഈ പറമ്പിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പണി ചെയ്യിക്കണത്. നല്ല വൃത്തിക്ക് തന്നെ അവർ പണി തന്നിട്ടുണ്ട്. എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ടെന്ന് മാത്രമല്ല, നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഈ പറമ്പിൽ ഇത്രയും പണി ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 40,000 രൂപയെങ്കിലാവും. ഇതിപ്പോൾ നമ്മൾക്ക് ഒരു പൈസയും ചിലവില്ലാന്ന് മാത്രമല്ല, അവർക്ക് കൊടുക്കുന്നത് പോലെ തന്നെ നമുക്കും ഗവൺമെൻറ്റിൽ നിന്ന് ഇങ്ങനെ പൈസ കിട്ടുന്നുണ്ട്. 330 രൂപ ഡെയിലി നമുക്ക് തരും, നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അവർക്ക് ലഘുഭക്ഷണം, ചായ, പിന്നെ വെള്ളം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് കൊടുക്കേണ്ടതുള്ളൂ. ആദ്യം തന്നെ പുല്ല് ചെത്തിയിട്ട് അവിടെ ഇങ്ങനെ വാരെടുക്കും. പിന്നെ നമുക്ക് ആവശ്യമുള്ള കുഴികളൊക്കെ എടുപ്പിക്കാം, വാഴ നടാനോ എന്തെങ്കിലൊക്കെ ആയിട്ട് കൃഷി ചെയ്യാനായിട്ട്. എല്ലാ സ്ഥലങ്ങളും നല്ല വൃത്തിയാക്കി കൃഷിക്ക് അനുയോജ്യമാക്കിയിട്ട് അവിടെ കൃഷി ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യണത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇങ്ങനെയൊക്കെ ഇത്ര ഭംഗിയാക്കി ഇട്ട് വരുമ്പോൾ നമുക്ക് കൃഷി വെറുതെ ഇടാൻ എന്തായാലും തോന്നില്ല. എനിക്ക് ആദ്യം ഈ പറമ്പ് ഒന്ന് ക്ലീൻ ചെയ്യണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മൊത്തം ഇവരിങ്ങനെ ക്ലീൻ ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ നടണം, അങ്ങനെ ചെയ്യണം തോന്നി. എന്തായാലും നടുകയും വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പിന്നീട് ഇതുപോലെ അവർ ചെയ്ത് തരില്ല എന്നാണ് പറയണത്. പിന്നെ ചേച്ചിമാരും അവരും പറയണുണ്ട് കേട്ടോ, അവരിത്ര ഇതായിട്ട് ചെയ്യുമ്പോൾ ആ പറമ്പുകൾ പിന്നീട് ആരും കൃഷി ചെയ്യാണ്ടൊക്കെ ഇടുന്ന് കാണുമ്പോൾ അവർക്ക് ഒരു വിഷമം തോന്നാറുണ്ടെന്ന് അവർ പറഞ്ഞു. എന്ന് വെച്ചാൽ അവർ ആത്മാർത്ഥമായിട്ട് പണി ചെയ്തിട്ട് ആ സ്ഥലത്ത് പിന്നെ ഇങ്ങനെ വീണ്ടും പുല്ലൊക്കെ പിടിച്ച് കാട് പിടിച്ചെടുക്കുമ്പോൾ അവർക്കൊരു വിഷമം എന്ന് അവർ പറയണ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് നട്, ഇപ്പോൾ കൊള്ളിയായാലും പയറായാലും കൊണ്ടു തന്നാൽ മതി, ഞങ്ങൾ നട്ടുതരാം. എന്നുവരെ അവർക്ക് ഒഴിവുള്ള സമയത്ത് അവരെനിക്ക് സഹായിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നടാനൊക്കെ ആയിട്ട് അവർ പയറ് നടാനും കൊള്ളി നടാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. അത് അവരുടെ പണി സമയം കഴിഞ്ഞിട്ട് അവർ ചെയ്യണതാണ്. അവരുടെ ഒരു സന്തോഷവും പിന്നെ അവരുടെ ഒരു എന്താ പറയുക നല്ല മനസ്സും, അതല്ലാണ്ടൊന്നും പറയാനില്ല. അവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്നുവെച്ചാൽ എന്താ പറയുക, അവർക്ക് നട്ടു കൊടുക്കാനൊന്നും നിയമമില്ല, ഈ ക്ലീനാക്കി കൊടുക്കാൻ മാത്രമേ നിയമമുള്ളൂ എന്ന്. പക്ഷേ ചേച്ചിമാർ പിന്നെ ഞാനൊറ്റയ്ക്കൊക്കെ, ഞാനിവിടെ ഒറ്റയ്ക്കാണല്ലോ ഉണ്ടായിരുന്നത്, അപ്പോൾ ചെയ്യുന്ന കാണുമ്പോൾ അവർ എന്താ പറയുക, അവർ തന്നെ വന്ന് മുൻകൈ എടുത്ത് എനിക്ക് ഇതൊക്കെ നട്ട് തന്നു. കൊള്ളിയൊക്കെ പയറൊക്കെ കുത്തി സഹായിച്ചു, ചേമ്പൊക്കെ പറിച്ച് നട്ട്. അതൊക്കെ അവരുടെ സമയത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ, വെറുതെ ഇരിക്കണം ആ നേരത്താണ് അതൊക്കെ ചെയ്യുന്നത്. എന്താ പറയുക, പറമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അത്രയും കണ്ടില്ലേ, കാട് പിടിച്ച് കിടക്കായിരുന്നു. അത് പുല്ല് ഇങ്ങനെ മഴയെ പെട്ടെന്ന് വളരും, ഇത്രയും പുല്ലൊന്നല്ലായിരുന്നു. ഇതിപ്പോൾ ഒരാൾ പൊക്കത്തിൽ പുല്ലുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി എനിക്ക് 1 മണിക്കൂർ സമയമൊക്കെ എടുത്ത് കുറേശ്ശെ കരിഞ്ഞ് കളയാറുണ്ട്. പക്ഷേ അപ്പോഴേക്കും അടുത്ത ഭാഗത്തുനിന്ന് വീണ്ടും വളർന്നു തുടങ്ങും. അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ നമുക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്ത് തീർക്കാൻ പറ്റില്ല, അത്രയും സ്പീഡിലാണ് പുല്ല് വളരുന്നത്. പിന്നെ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ വന്ന് പശുവിനും ആടിനൊക്കെ കൊടുക്കാനൊക്കെ പുല്ല് അരിഞ്ഞുകൊണ്ട് പോവാറുണ്ട്. ആ JCB കൊണ്ട് വൃത്തിയാക്കിയിട്ട് പിന്നെ ഇങ്ങനെ നന്നായി ഇളക്കി മറിച്ചൊക്കെ ഇട്ടുണ്ടായിരുന്നു പറമ്പ്. അപ്പം അത് കാരണം തോന്നുന്നു പുല്ല് ഇത്തവണ കൂടുതലായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ഇതുപോലെ പണിയാനായിട്ട് ഇങ്ങനെ അനുവദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളും കൂടെ നിന്ന് പണിയണം. ഇവർ പണിയണ സമയത്ത് അവരുടെ കൂടെ നമ്മളൊരാൾ നിൽക്കണം. പക്ഷേ നിൽക്കണത് വെറുതെ അല്ല, നമുക്കതിനുള്ള പൈസ തരുന്നുണ്ട്. അവർക്ക് കൊടുക്കുന്ന അതേ പൈസ തന്നെ നമുക്കും തരുന്നുണ്ട്. അതുകൊണ്ടാണ് അവരൊപ്പം പണിയെടുക്കാൻ നിൽക്കണമെന്ന് പറയണത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് അവരധികം പണിയൊന്നും ചെയ്യില്ല, എന്താ പറയുക മിക്ക സമയം വെറുതെ ഇരിക്കുള്ളൂ, എന്തെങ്കിലുമൊക്കെ പണി ചെയ്തിട്ട് കുറേ സമയം കളഞ്ഞെടുക്കും, കാര്യമായിട്ടൊന്നും ചെയ്യില്ല എന്നൊക്കെയാണ് ഞാനും കേട്ടിട്ടുണ്ട്. നിങ്ങളും പലരും കേട്ടിട്ടൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഒരു സത്യാവസ്ഥ ഞാൻ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് ഒരു ദിവസം ഓരോരുത്തർക്ക് ചെയ്യാനായിട്ട് അളവുണ്ട്. അത് അവർ അളവ് കോല് വെച്ചിട്ട് അളന്നിട്ടാണ്
അളന്ന് ഓരോ ദിവസം ഓരോരുത്തർ ചെയ്യേണ്ട വർക്കിൻ്റെ പരിധി അത് അവർക്കറിയാം. അതവർ അളന്ന് നോക്കി തിട്ടപ്പെടുത്തിയിട്ടാണ് ഓരോ ദിവസത്തെ വർക്കും ചെയ്യണത്. അപ്പോൾ അവർക്ക് കുറച്ച് ഭയങ്കരമായിട്ട് പണി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ദിവസം അവരുടെ അളവ് പൂർത്തിയാക്കിയാൽ മതി. അത് ഒരുപാടൊന്നുമില്ല. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ചെയ്താൽ മതി, അല്ലാണ്ട് തുടർച്ചയായിട്ട് നിന്ന് ചെയ്യണം എന്ന് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അവർക്ക് അവരുടേതായ ഒരു ഇതൊക്കെ എന്താ പറയുക, ചില നേരത്തെ ബ്രേക്കൊക്കെ എടുത്ത് അവരത് ചെയ്യണം. ഇപ്പോൾ മഴയൊക്കെ വരുമ്പോഴാണെങ്കിൽ മഴ സമയത്തൊന്നും പണിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ എന്ത് ചെയ്യും, മഴ തോർച്ച കാണുന്ണ സമയത്ത് കൂടുതൽ നേരം നിന്ന് പണിതിട്ട് നല്ല മഴ വരുമ്പോൾ മാറി നിൽക്കും. പിന്നെ അതല്ലെങ്കിൽ തന്നെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഒരു ചായയുടെ ബ്രേക്ക് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറിനാ നിൽക്കുന്നത്, അതിപ്പോൾ സാധാരണ എല്ലാവരും എല്ലാ പണിക്കാരും അങ്ങനെ തന്നെയാണല്ല. അങ്ങനെ കയറുമ്പോൾ കുറച്ച് നേരം നിന്നിട്ട് ചെയ്യാറ്. പിന്നെ അവർക്ക് പണി തുടങ്ങാനും പിന്നെ ഇറങ്ങാനൊക്കെ ഒരു സമയമുണ്ട് കേട്ടോ. രാവിലെ 8:30 വൈകിട്ട് 5 വരെയാണ് പണിയേണ്ടത്. പിന്നെ അവർ രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകുമ്പോൾ അവർക്കൊരു ദിവസം കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് 330 രൂപയാണ്. എന്താ പറയുക, നമ്മൾ പുറത്ത് ഒരു പണിക്കാരനെ വിളിച്ചിട്ട് പണിക്കുമ്പോൾ സ്ത്രീകൾക്ക് 700, പുരുഷന്മാർക്ക് 950 വരെ കൂലി കൊടുക്കുന്നുണ്ട്. ചിലത് ചിലർ 850 ആയിരിക്കും, ചിലർ 900, അങ്ങനെ 950. അതിൽ കൂടുതലുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ അത്രയും റേഞ്ചിലുണ്ട് പണിക്കാശ്. അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് 330 രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ എന്നിട്ട് അവർ ഇത്രയും പണി ചെയ്യുന്നുണ്ട്. പിന്നെ എത്രയും നമ്മൾ ഈ പൈസ ഇത്രയും ഫുൾ കൂലി കൊടുത്തിട്ട് ഒരാൾക്ക് പണിക്കുമ്പോൾ അവരെത്രത്തോളം പണി ചെയ്യേണ്ടതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയണതാണ്. അപ്പോൾ അവർക്ക് ഒരു ദിവസം ഇത്ര പണിതാൽ മതി എന്നുള്ള അളവുണ്ട്. അതനുസരിച്ചിട്ടാണ് അവർ പണിയണത്. അതവർ പൂർത്തിയാക്കിയിട്ടേ പോവുകയും ചെയ്യുള്ളൂ. പിന്നെ എന്നിട്ട് പിന്നെ അവർക്ക് കിട്ടുന്ന, അവർ സ്പീഡിൽ പണി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അന്നത്തെ അളവ് വേഗം കഴിക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് കുറച്ച് സമയമൊക്കെ കൂടുതൽ കിട്ടും. അങ്ങനെയുള്ള സമയത്തൊക്കെ ആയിരിക്കും അവർ ചിലപ്പോൾ റെസ്റ്റ് ചെയ്യണത്. അതായിരിക്കും എല്ലാവരും കാണുന്നത്. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരും അവർ പണിയെടുക്കണില്ല, വെറുതെ ഇരിക്കുകയാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഇനിയെങ്കിലും ഇതേപോലെ ഇങ്ങനെ കാണുമ്പോൾ കുറച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുക, എന്താ പറയുക, അവരും നമ്മളെപ്പോലെ എല്ലാവരും ജോലി ചെയ്തിട്ട് തന്നെയാണ് ജീവിക്കണത്. അപ്പോൾ അവർ വെറുതെ ഒന്നിരുന്നിട്ട് പൈസ മേടിക്കണതല്ല. അവർക്കൊരു ദിവസം കിട്ടുന്നത് 330 രൂപയാണ്. പൈസയ്ക്കുള്ള ജോലി, അതല്ലെങ്കിൽ അതിൽ കൂടുതൽ അവർ ചെയ്യുന്നുണ്ട്. അതല്ലാതെ നമ്മൾ ഒരു ദിവസം 900 രൂപ അല്ലെ 950 രൂപ കൊടുത്തിട്ട് ചെയ്യുന്ന പണിക്കാരുടെ ജോലിയുമായിട്ട്, അവർ ചെയ്യുന്ന ജോലിയും ഇവർ ചെയ്യുന്ന ജോലിയായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. കാരണം അവർക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് പൈസയും ഇവർക്ക് കൊടുക്കുന്ന പൈസയും അതിൻ്റെ 1/3 ഉള്ളൂ. അവർക്ക് പഞ്ചായത്തുകാർ അവർക്ക് ഒരു ദിവസം ചെയ്യേണ്ട അളവ്, എത്ര ജോലിയുടെ അളവ് നിശ്ചയിച്ചിട്ടുണ്ട്. അതവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ സാധാരണ വിളിക്കുന്ന പണിക്കാർ ചെയ്യുന്ന ജോലിയും ഇവരുടെ ജോലിയായിട്ട് കമ്പയർ ചെയ്യരുത്. അവർക്ക് കൊടുക്കുന്ന പൈസയും ഇവർക്ക് കിട്ടുന്ന പൈസയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. 1/3 ഭാഗമാണ് അവർക്ക് കിട്ടുന്നത്. അതിനനുസരിച്ചുള്ള ജോലിയാണ് അവരെ കൊണ്ട് പഞ്ചായത്തുകാർ ചെയ്യിക്കുന്നുള്ളൂ. അത് അതവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും എനിക്കൊരു എനിക്ക് തോന്നുന്നതാണ്, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ നമുക്ക്, ഞാനും വിചാരിച്ചിരുന്നു പലരും പറയുമ്പോഴും, ചിലപ്പോൾ അത് ശരിയായിരിക്കാം. പക്ഷേ നമ്മൾക്ക് അത് അനുഭവത്തിൽ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്, അത് അവർ എല്ലാവരും പറയുന്ന പോലെയല്ല അവർ ചെയ്യുന്നത്. അവരുടെ ജോലി അവർ ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് ഇവിടെ വന്നപ്പോൾ ബോധ്യമായി. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കേട്ടിട്ട് അത് മുഴുവനും വിശ്വസിക്കരുത്. നമ്മൾക്ക് അനുഭവത്തിൽ വരുമ്പോഴാണ് കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുള്ളൂ. അവരോട് നമ്മൾ എത്ര ആത്മാർത്ഥത കാണിക്കണോ അതേപോലെ തന്നെ അവരും നമ്മളോട് തിരിച്ച് അതേപോലെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. പറമ്പ് നല്ല വൃത്തിക്ക് ഇങ്ങനെ വാരം കോരി കിട്ടിയിങ്ങനെ കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ്, കണ്ടാൽ കൊതിയാവും. നമുക്ക് എന്തെങ്കിലും അവിടെ കൃഷി ചെയ്യാൻ തോന്നിപ്പോവും. അതേപോലെയാണ് നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കണേ. പിന്നെ ഞാനധികം വാരങ്ങളാണ് കേട്ടോ അവിടെ എടുപ്പിച്ചത്. അപ്പോൾ ഇവിടെ നല്ല വന്ന സമയത്ത് ചെറുതായിട്ടൊരു മഴ ഉണ്ടായിരുന്നെങ്കിലും ഈ പടുത്ത് ആയതുകൊണ്ട് നല്ല മഴ കിട്ടി. അപ്പോൾ അവർക്ക് എന്താ പറയുക, കിളയ്ക്കാനൊക്കെ കുറച്ചും കൂടെ സുഖമുണ്ടായെന്ന് തോന്നുന്നു. ഇവിടെ നല്ലതായിട്ട് തറഞ്ഞെടുക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ മോട്ടർ അടിച്ചിട്ടിട്ട് നനച്ചിട്ട് ഒക്കെ ചെയ്യേണ്ടി വരുന്നതാണ് അവർ വിചാരിച്ചതെന്ന് പറഞ്ഞു. ഇപ്പം മഴ കിട്ടിയായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. നല്ല
രീതിയിൽ തന്നെ എല്ലാം ചെയ്യാൻ പറ്റി. പിന്നെ ചില സമയത്തൊക്കെ ഒരു മഴ വന്നു എന്നുള്ളൂ കേട്ടോ പണി സമയത്ത്. അത് പിന്നെ അവർ ബാക്കിയുള്ള സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അവരെ പണികളൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വാരങ്ങളധികം എടുത്താലും മഴയൊക്കെ പെയ്യണായിരുന്നു ഇവിടെ. കൊള്ളിയും പിന്നെ എന്താ പറയുക പയറൊക്കെയാണ് കൂടുതൽ കുത്തിയേക്കണത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് മുല്ലയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ചേച്ചിമാരൊക്കെ ഒരേ ചെടികളൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ വത്സല എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്. ചേച്ചി എനിക്ക് കുറച്ച് ചെട്ടിമല്ലിയില്ലേ ചെട്ടിമല്ലിയുടെ തൈകളൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പിയേച്ചി മുല്ലത്തൈ കൊണ്ടു തന്നു. പിന്നെ ആരാണ് ആ സുധ മുളക് തൈ പിന്നെ പൂവമ്പാഴക്കന്ന് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടു തന്നു. എല്ലാവരും തന്നിട്ടാ മിക്കവരും അതെ. പിന്നെ ഒരു അമ്മ കുട്ടി അമ്മയുണ്ട്. ആ അമ്മ എനിക്ക് എന്നിട്ടാണ് പറയാ മുയൽ ചെവി മന്ദാരത്തിൻ്റെ വിത്തുകൾ അങ്ങനെയൊക്കെ കൊണ്ടു തന്നു. എല്ലാവരും നല്ല സഹകരണം നല്ല സ്നേഹമായിരുന്നു. വിഷ്ണുക്രാന്തി പിന്നെ വത്സലേച്ച് എനിക്ക് പിന്നെ ചെത്തികൾ കൊണ്ടു തന്നു. നട്ടുപിടിപ്പിച്ച് തന്നു. എന്താ പറയാ ചെത്തിയൊക്കെ കുറേ ചെത്തി തൈകളൊക്കെ കൊണ്ടു തന്നെ അതൊക്കെ പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ ചെത്തി നട്ടുപിടിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒന്നും അങ്ങനെ രണ്ടു വട്ടം കൊണ്ടുവച്ചിട്ടും പിടിച്ചിട്ടുണ്ടായില്ല. അപ്പം അതൊക്കെ പിടിച്ചു വരുന്നുണ്ട്. കുളത്തിൻ്റെ അവിടെയൊക്കെ എന്താ പറയുക പേടിയാവുമായിരുന്നു. ഇപ്പം ജെ സി ബി വന്നങ്ങാണ്ട് വൃത്തിയാക്കിയ സമയത്ത് കുളത്തിൻ്റെ ആ ഭാഗത്തേക്ക് ജെ സി ബി പോകില്ലല്ലോ. അപ്പോൾ അവിടേക്ക് പോകാനായിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോണ കുറച്ച് അങ്ങോട്ട് ദൂരം വൃത്തിയാക്കി അവിടത്തേക്ക് പോയപ്പോൾ ഇങ്ങനെ ഒരു പാമ്പിൻ്റെ ഉറയൊക്കെ കണ്ടിട്ട് പേടിച്ച് ഞാൻ തിരിച്ചു പോന്നു. പിന്നെ ഒന്നും അങ്ങോട്ട് ഒട്ടും പോക്കില്ല ആ സ്ഥലത്തേക്കൊന്നും. അവിടെയൊക്കെ അമ്പിയേച്ചിയും സുധയും വത്സലേച്ചിയൊക്കെ കൂടി വെട്ടി വൃത്തിയാക്കി നല്ല ഭംഗിയാക്കി. പിന്നെ ഒരു ദിവസം അവർക്ക് പറ്റാവുന്നത്രയും പണി അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മരം വെട്ടാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുളത്തിൻ്റെ അടുത്ത് സൊസൈറ്റിയുടെ തൊട്ടടുത്ത് തന്നെ കുളത്തിൻ്റെ സൈഡിലായിട്ട് ഒരു എന്താ പറയുക സീമക്കൊന്ന കുറേ കാലമായിട്ട് വലുതുണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടാൻ വേണ്ടിയിട്ട് തങ്കരാഞ്ചാനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് ആ ചേച്ചിമാർക്ക് എന്തായാലും പറ്റില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് മാത്രം ആളെ നിർത്തിയതാണ്. അങ്ങനെ അവർ പറ്റാവുന്ന അത്രയും വൃത്തിയാക്കി തന്നു. കുളത്തിൻ്റെ സൈഡൊക്കെ കണ്ടാലിപ്പോൾ നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാൻ തോന്നുന്ന വിധത്തിൽ നല്ല കറുത്ത മണ്ണാണ്. ഇത്രയും കാലങ്ങളായിട്ട് അവിടെ ഒന്നും ചെയ്യാത്തതുകൊണ്ട് നല്ല കറുത്ത കളറ് മണ്ണായിട്ടാണ് അവിടെ കിടക്കുന്നത്. പിന്നെ എന്താ പറയുക അങ്ങനെ മൊത്തം നല്ല വൃത്തിയാക്കി. കുളത്തിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണിപ്പോൾ കാണാനായിട്ട്. നല്ല രസത്തിൽ കിടക്കുന്നുണ്ട്. അപ്പം ഞാനിത് കുറച്ച് പയർ വിത്തുകൾ നട്ടു. പിന്നെ ചെറുപയറിൻ്റെ വിത്ത് മുളപ്പിച്ചു. ചെറുപയർ നട്ടാൽ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് മുളയ്ക്കുകയും ചെയ്യും നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും. ഇതിന് മുന്നൊക്കെ ഞങ്ങൾ ചെറുപയർ നട്ടിട്ട് കായൊക്കെ ഉണ്ടായിരുന്നു അല്ലെ പയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കൂടുതലായിട്ട് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ ചെറുപയർ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഉപ്പേരി വയ്ക്കാം. സാധാരണ പയർ ഓടിക്കുന്ന പയർ പോലെ എടുത്തിട്ട് നമുക്ക് ഉപ്പേരി കറിയൊക്കെ വയ്ക്കാം. അപ്പോൾ ഇത്രയും നല്ല പ്രോട്ടീനൊക്കെ ഉള്ള സാധനമല്ലേ. ചെറുപയറിൻ്റെ വിലയും കൂടുതലാണ്. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കിയാൽ നല്ലതല്ലേ. അങ്ങനെ നട്ടേക്കണതാണ്. ഉണ്ടാവോ ഇല്ലയെന്നറിയില്ല. മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യവും നട്ടിട്ടുണ്ട്. പിന്നെ കൂർക്ക മഞ്ഞൾ ഇഞ്ചി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊരു ദിവസം വേറൊരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചുതരാം. കൊള്ളിത്തൈയൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ പയറൊക്കെ വലുതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോ എടുത്തിട്ടിടാം. ഇപ്പോൾ ഞാൻ ഈ പണികൾ ചെയ്യുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ അവർ നട്ട കുറച്ച് അപ്പം നട്ടിട്ടുണ്ടായിരുന്നു ഈ പയർ നട്ടത്. അതൊക്കെ മാത്രമേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. അത് വളർന്ന് വലുതായതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. കല്ലങ്കുന്ന് ബാങ്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കൽപ്പശ്രീ കോക്കനട്ട് ഓയിൽ മില്ലാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ബിൽഡിങ് കാണുന്നത് അതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി നമസ്കാരം.